ഹരേ കൃഷ്ണ. ആരും നാമം ജപിക്കുന്നില്ലേ ഇന്ന്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രണാമം. പ്രഭുജി. ഇന്നെല്ലാവരും ഭരണിക്ക് പോയിരിക്കുന്നുണ്ട് അല്ലേ? പലവരും കുറവാ. മാസത്തെ ഭരണി അല്ലേ ഇന്ന്? ഇന്ന് ആള് കുറവ് കാണുന്നുണ്ട്. പിന്നെ ഞായറാഴ്ചയും കൂടി ഇരുന്നുണ്ട് അല്ലേ? അതുകൊണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശരി, കുഴപ്പമില്ല. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തേ ഭവതി നഷ്ടകേ മുഖം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിയത്രിവതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം വജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തഥാ ദിശഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം സാഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ. ഗോപേശ ഗോപിക കാന്ത രാധാ കാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേച്ഛ കൃപാ സിന്ധിഭ്യേവ ച പതിനാം ഭാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രഭുവാദി ജി ഗുരുദേവ് കി ജനത് ഗോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മളിന്ന് 10ാമത്തെ അധ്യായമാണ് അല്ലെ? അപ്പൊ 10ാമത്തെ അധ്യായം 9 അധ്യായം വരെ നമുക്ക് എക്സാം എടുക്കാം. 9 അധ്യായം കഴിഞ്ഞില്ലേ? നമുക്ക് എക്സാം വേണ്ടേ? 19 അധ്യായത്തിലുള്ളത് 9 അധ്യായം വരെ ഒരു എക്സാം,
അത് കഴിഞ്ഞിട്ട് 10 തൊട്ട് 19 വരെ അടുത്ത എക്സാം, 2 സെക്ഷൻ ആയിട്ട്. ഓക്കെ, അപ്പൊ നമുക്ക് എന്ന് വേണ്ടി വരും? നാളെ ഞാൻ അതിന്റെ ക്വസ്റ്റ്യൻസ് ഇടാം. അതായിട്ട് നിങ്ങൾ നോക്കി അതിന്റെ ആൻസേഴ്സ് ഒക്കെ ചെയ്തതിന് ശേഷം ഒരു ദിവസം ഡിസ്കഷൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സാം എടുക്കാം. ഓക്കെ, അപ്പോ ഇന്നെന്താ ഞായറാഴ്ച, നാളെ ഇടാം. അപ്പൊ ബുധനാഴ്ചയോടുകൂടി നമുക്ക്, അല്ലെങ്കിൽ ബുധനാഴ്ച വ്യാഴാഴ്ചയോടുകൂടി റിവിഷൻ ചെയ്യാം. ഈ ആഴ്ച ലാസ്റ്റിൽ തന്നെ എക്സാം ചെയ്യാം. ഓക്കെ, അങ്ങനെ ചെയ്തു ഹരേ കൃഷ്ണ. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ ഇതില് 10ാമത്തെ അധ്യായം പറയുന്നത് ശ്രവണ സ്മരണ സമ്പ്രദായങ്ങൾ. അപ്പൊ നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് ഭഗവാനെ ശ്രവിക്കുക, സ്മരിക്കുക, അതേപോലെ തന്നെ കീർത്തിക്കുക. അപ്പൊ അതിന്റെ പല മെത്തേഡുകളുണ്ട്. അതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞു തരുന്നു ഈ അധ്യായത്തില്. അപ്പൊ അതിൽ ശ്രവണത്തിൽ നമ്മൾ എത്രാമത്തെ സ്ലൈഡ് വരെ എത്തി? നമ്മൾ 6ാമത്തെ ഉണ്ടായില്ലേ? 6 അല്ലേ? ഓക്കെ, അപ്പൊ 6ാം ഇതിൽ പറയുന്നത് ഫസ്റ്റ് ഗരുഡ പുരാണത്തിന്റെ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഗരുഡ പുരാണത്തിൽ പറയുന്ന പോലെ തന്നെ നമ്മള് ദംശനമേറ്റ്, അതായത് പാമ്പ് കടിച്ച് കെടുക്കുന്ന പോലെയാണ് നമ്മള് ഈ ഭൗതിക ലോകത്തിൽ നിൽക്കുന്നത്. നമ്മുടെ സത്യം, നമുക്ക് ബോധമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ. ബോധം എന്ന് പറഞ്ഞത് കൃഷ്ണാവബോധം അല്ലെങ്കിൽ ആത്മീയജ്ഞാനം ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ആ അവസ്ഥയിൽ നിന്ന് മാറണമെങ്കിൽ നമുക്ക് എന്താണ്? ആ ശ്രവണം, അതായത് വലിയ വലിയ വൈദ്യന്മാര് അല്ലെങ്കിൽ മന്ത്രശക്തി ഉള്ളവര് അവരെന്താണ് ഇതുപോലെ തന്നെ പാമ്പ് കടിച്ചവരൊക്കെ മന്ത്രം കൊണ്ട് മന്ത്രം കൊണ്ട് ആയ വിഷം മാറ്റുന്നത് പോലെ തന്നെയാണ് ഹരി വ്യത്യാസം. നമ്മുടെ ആ ഉള്ളിലത്തെ കണ്ണ് തുറക്കും. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ശ്രവണത്തിന് വളരെ ഇമ്പോർട്ടന്റ് ഉണ്ടെന്ന് പറയാണ്. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ കൃഷ്ണപദത്തിൽ അവസ്ഥിതമായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാവൂ. അപ്പൊ പരിപൂർണമായ ഭക്തിയിലേക്ക് കടക്കുന്നത് വരെയും നമുക്ക് ഭൗതികം ചിന്തിക്കേണ്ട. കട്ടാവുന്നുണ്ടോ? ഓക്കെ രേഷ്മ, ഇടയ്ക്കിടയ്ക്ക് കട്ടാവുന്നുണ്ട്. കട്ടാവുന്നുണ്ടോ? 1 സെക്കൻഡ്. നമ്മൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭൗതിക അസ്തിത്വം, അത് ഭൗതികമായ ആസക്തി, അതെപ്പോഴും നമുക്ക് നിലനിൽക്കും. അതിൽ നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ എപ്പോഴും ചിന്തിക്കുക. പക്ഷെ എന്താണ്, നമ്മൾ ആത്മീയത കൂട്ടുമ്പോൾ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂടുന്തോറും നമ്മുടെ ഈ ആസക്തി കുറഞ്ഞു വരും. അതാണ് എപ്പോഴും നമ്മൾ പറയുന്നത് തന്നെ, ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്താണ്, ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളും അതേപോലെ തന്നെ ആസക്തിയും കുറഞ്ഞു വരും. ഈ ആസക്തി മുഴുവനായി മാറിക്കഴിഞ്ഞാൽ മാത്രമേ പരിപൂർണ ഒരു പരിശുദ്ധ ഭക്തനാവുകയുള്ളൂ. അതാണ് ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവർത്തികൾ ഉപേക്ഷിക്കാനാവില്ല. അപ്പൊ എന്താണ് ശ്രേഷ്ഠമായ പ്രവർത്തികൾ ഏർപ്പെടുന്നു? അപ്പൊ നമ്മൾ എന്താണ് ശ്രേഷ്ഠമായിട്ട് പ്രവർത്തികൾ ഏർപ്പെടാം. അപ്പൊ ബാക്കി ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാൻ നടത്തി തന്നു. അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. ഭൗതിക ലോകത്ത് എല്ലാവരും കീഴ്തരം ശക്തിയുടെ വിഭ്രാമകരമായ പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും ഭൗതിക ലോകത്തില് മായയുടെ നിയന്ത്രണത്തിലാണ്. മമമായ ദുരതയ എന്ന് പറഞ്ഞ പോലെ ഭഗവാന്റെ ശക്തിയുടെ കൺട്രോളിലാണ് നമ്മള്. എന്നാൽ കൃഷ്ണൻ ചെയ്തിരിക്കുന്നത് പോലെ ശ്രേഷ്ഠ ശക്തിയുടെ പ്രവർത്തനം ആസ്വദിച്ച നിസ്സാരമായ ആനന്ദങ്ങൾ. അപ്പൊ കൃഷ്ണനിൽ ആകർഷണമാവുന്നതോടുകൂടി നമുക്ക് എന്താ സംഭവിക്കുക? നിസ്സാരമായിട്ടുള്ള ഭൗതിക ആനന്ദങ്ങളിൽ നിന്നൊക്കെ നമുക്ക് പിന്മാറാൻ കഴിയും. അപ്പൊ കൃഷ്ണനിൽ ആസക്തി ആവുന്നതോടുകൂടി, അപ്പൊ കൃഷ്ണനിൽ ആസക്തി ആവേണ്ട മാർഗങ്ങൾ നമ്മൾ നോക്കാം. അല്ലാതെ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. അതിന് വേറെ ഒരു സിമ്പിൾ ഒരു എക്സാമ്പിള്, ഒരു ഗ്ലാസ് വെള്ളം നമുക്ക് നന്നായിട്ട് നന്നായിട്ട് ദാഹിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം നമ്മളെ
കണ്ടിൽ കൊണ്ടുവച്ചിട്ട് നമ്മളോട് പറയണ ആ വെള്ളം കുടിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇല്ലാത്ത ദാഹം അപ്പൊ കൂടുള്ള ചെയ്യാം അല്ലെ? ഒരു ഗ്ലാസ് നമുക്ക് ഒരു വിധം ദാഹിക്കുന്നുണ്ട്, ആ ദാഹിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് വെള്ളം അവിടെ ഇരിക്കുന്നുണ്ട്, അവിടെ ഒരു വ്യക്തി പറയണേ അത് കുടിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര ദാഹം ഇല്ലെങ്കിൽ അത് പറയുന്നതോടെ പിന്നെ ദാഹം കൂടും നമുക്ക്. ഇതാണ് സംഭവം. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ, നമ്മുടെ ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണ് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത്. അത് അർജുനൻ തന്നെ പറയുന്നുണ്ട് ഭഗവാനോട്, പിന്നല്ല നമ്മളെ കാര്യം. അപ്പൊ ഭഗവാൻ പറയണ എന്താണ്? ഭഗവാൻ പറയണത് എന്താണ്? അത് നമ്മൾ റിപ്പീറ്റ് ചെയ്യാം. അഭ്യാസത്തുകാവുന്നേ, അഭ്യാസം കൊണ്ട് നിനക്കത് നേടിയെടുക്കാൻ കഴിയുമെന്ന പറയുന്നത്. അപ്പൊ അത് നമ്മൾ അഭ്യാസം എന്ന് പറയുന്നത് ഭഗവത് സേവനം, ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെ മനസ്സ് കൊണ്ടുപോകാം. അതായത് ആസക്തി ഭഗവാനിലേക്ക് ആക്കി മാറ്റാൻ പരിശ്രമിക്കുക. ശ്രീമദ് ഭാഗവതത്തിൽ ഇങ്ങനെ പറയുന്നു: അതീന്ദ്ര പ്രഗമനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണൻ കലർപ്പറ്റ ഭക്തിഭാസന ആഗ്രഹിക്കുന്ന ആൾ അദ്ദേഹത്തിന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്ര ഗുണങ്ങളും സദാ കേൾക്കണം. നമുക്ക് ഭഗവാൻ ഭക്തി ആഗ്രഹമുണ്ടെങ്കിൽ, ഭക്തിയിലേക്ക് മുന്നേറണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട് ക്ലിയർ ആയിട്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭഗവാന്റെ മഹാത്മ്യങ്ങളും അതീന്ദ്ര ഗുണങ്ങളും സദാ കേൾക്കണം. സദാ കേൾക്കണം എന്ന് പറയുന്നത് 24 മണിക്കൂറും ഭഗവാനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ നമ്മളെ ഏർക്കൊണ്ടിരിക്കണം. അതാണ് നമ്മൾ സേവനം, എല്ലാവരും സേവനം സേവനം. അപ്പൊ എന്താണ് ആ സേവനം ചെയ്യുമ്പോൾ നമുക്ക് അതിൽ നിന്നൊന്നും കിട്ടുന്നില്ല, ഭൗതികമായിട്ട് നമുക്കൊന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. ഇപ്പൊ നമ്മൾ പറയാറില്ലേ, അപ്പൊ നിങ്ങൾ പലരും ഫോൺ ചെയ്യാറില്ല, ഇപ്പൊ ഫോൺ വിളിക്കാറില്ലേ നമ്മളെ ഗ്രൂപ്പിൽ നിന്ന്? ഫസ്റ്റ് ലെവലിലുള്ളവരെ സർവീസ് ആരാണ് എടുക്കുന്നത്? 10 പേരുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് ഇല്ലേ? അപ്പൊ അതിന് നമ്മൾ നോക്കിയേ, നമ്മൾ വിളിക്കുന്ന സമയത്ത് നമ്മൾ അവരെ ഫോൺ വിളിക്കണം. അപ്പൊ ആ സേവനത്തിന്റെ കാര്യം പറഞ്ഞു. ആ വിളിക്കുന്ന സമയത്ത് നമ്മൾ അവർക്കൊന്നും പ്രതീക്ഷിക്കണില്ല അല്ലേ? ചിലപ്പോ തിരിച്ചാ കിട്ടാം നമുക്ക്. ഇപ്പൊ എന്തിനാ വിളിച്ച്, ഞങ്ങൾക്ക് സമയമില്ലല്ലോ എന്നൊക്കെ പറയണ തിരിച്ചുള്ള സംസാരങ്ങളായിരിക്കും കേൾക്കാം. എന്നിട്ട് നമ്മളത് എന്തിനാ ചെയ്യുന്നത്? അതാണ് ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ആ ചെയ്യുന്നത്. ആ സേവന മനോഭാവം നമ്മളിൽ വളർത്തിയെടുക്കുക എന്നൊരു ലക്ഷ്യമാണ്. ആ സമയം നമ്മളെ മനസ്സ് എന്തിനാണ് സ്മരിക്കുന്നത്? ഭഗവാനെയാണ് സ്മരിക്കുന്നത്, ഭഗവാന് വേണ്ടി. അപ്പൊ നമ്മുടെ ഉള്ളില് എപ്പോഴും ഭഗവത് സ്മരണ ഉണ്ടാവാം. അതാണ് 24 മണിക്കൂറും നമ്മൾ ഭഗവത് സ്മരണ. അപ്പൊ ഭഗവാന്റെ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പൊ അത് ഏത് സേവനമാണെങ്കിലും, ഇപ്പൊ ഫോൺ കോൾ ആണെങ്കിലും, എന്തൊക്കെ സേവനമാണെങ്കിലും ഭഗവാനോട് ബന്ധപ്പെട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മ ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കും. അതിൽ നിന്ന് നമ്മ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതാണ് ശരിക്കും ഭക്തിയോഗത്തിന് വേണ്ടി ചെയ്യണം. അതാണ് പരിപൂർണ ഭക്തിയോഗം. അതാണ് നമ്മൾ സേവനത്തിന് ഇമ്പോർട്ടൻസ് പറയുന്നത്. അങ്ങനെ ചെയ്ത് വരുമ്പോൾ നമ്മ അറിയാതെ നമുക്ക് ഇന്ദ്രിയമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ കുറയുകയും ഭഗവാന്റെ കാര്യങ്ങളിലേക്ക്, ഭഗവാന്റെ സേവനങ്ങളിലേക്ക് കൂടുതൽ മനസ്സ് വരും. അതാണ് പറയുന്നത്. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ എന്താണ്? ഭഗവാന്റെ മഹാത്മ്യങ്ങൾ കേൾക്കുക, അദ്ദേഹത്തിന്റെ അതീന്ദ്ര ഗുണങ്ങൾ കേൾക്കുക. ഇതൊക്കെ എന്താണ്? ഹൃദയത്തിലെ സർവ്വവിധ അമംഗളെയും ഇത് ഹനിക്കും. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള എന്താണ് തെറ്റായിട്ട് ചിന്താഗതിയെയും നമ്മൾ ചെയ്ത പാപകർമ്മങ്ങളെയും നശിപ്പിച്ചു കളയാനുള്ള ശക്തി എന്തിനുണ്ട്? ഭഗവാന്റെ നാമത്തിന് അല്ലെങ്കിൽ ഭഗവാന്റെ ലീലയ്ക്കുണ്ടെന്ന് ഭാഗവതം 11-ാം സ്കന്ധത്തിൽ 3-ാം അധ്യായത്തിൽ 15-ാം ശ്ലോകത്തിൽ പറയുന്നു. 10-ാം സ്കന്ധം പിന്നെ ഭഗവത് കാരുണ്യത്തിന് വേണ്ടി, ഭഗവത് കാരുണ്യം 10-ാം സ്കന്ധം 14-ാം അധ്യായം 8-ാം പദ്യം ഇങ്ങനെ പറയുന്നു. ഭഗവാനെ 10-ാം സ്കന്ധം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭഗവാന്റെ കൃഷ്ണ ഭഗവാൻ സദാ ഭഗവാൻ സ്വയം. അപ്പൊ 10-ാം സ്കന്ധത്തിൽ ഭഗവാന്റെ ലീലകൾ മാത്രമാണ്, ഭഗവാന്റെ കംപ്ലീറ്റ് ലീലകളാണ് അതിൽ വരുന്നത്. അപ്പൊ എന്താണ് അതിൽ പറഞ്ഞത്? ഭഗവാനെ സദാ അങ്ങയുടെ അഹേതുകമായ കാരുണ്യം പ്രതീക്ഷിച്ച് കഴിയുന്ന, അതേസമയം ഗതകാല ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെടുന്നു കഴിയുന്ന ഏതൊരാളുടെ ഹൃദയത്തിൽ ഉള്ളറകളിൽ നിന്ന് വരുന്ന ആദരണപൂർവമായ പ്രമാണങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അപ്പോ അത് വീണ്ടും 10-ാം സ്കന്ധത്തിൽ പറയാണ് എന്താണ്? ഏത് സമയവും ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടി പ്രതീക്ഷിച്ച് നിൽക്കാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ, ഈ ജന്മങ്ങളിലോ നമ്മൾ ദുഃഖം ചെയ്തു, തെറ്റുകൾ ചെയ്തു എന്നതിനെ പറ്റി ചിന്തിക്കേണ്ട.
എനിക്ക് ഞാൻ യോഗ്യതയായിട്ടില്ലല്ലോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട. നമ്മളെ ലക്ഷ്യം എന്ന് ഭഗവാന്റെ കരുണ. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തി എന്താണ്? മോചനത്തിന്, വിമോചനത്തിന് അർഹനാണ്. അപ്പൊ ക്ലിയർ ആയിട്ട് പറഞ്ഞു, നമ്മൾ ഏത് ജാതിയോ ഏത് കുലോ ഏത് പാപിയോ ഇതൊന്നും ഇതിന് ബന്ധമില്ല. നമുക്ക് ഉള്ളറിഞ്ഞ് ഭഗവാനെ സേവിക്കണം, ഭഗവാന്റെ കാരുണ്യം വേണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് ലഭിച്ചിരിക്കും. ആ സമയത്ത് നീ പാപം ചെയ്തവനാണല്ലോ, അല്ലെങ്കിൽ നീ ആ ജന്മത്തിൽ ഇങ്ങനെ ആയിരുന്നോ എന്നുള്ളൊരു കാര്യമേ ഇവിടെ വരുന്നില്ല എന്ന് ഭാഗവതത്തില് 10-ാം അധ്യായത്തില് 8-ാം പദ്യത്തില് 14-ാം അധ്യായത്തില് 10-ാം പദ്യത്തില് പറയുന്നു എന്നാ പറയുന്നത്. അടുത്തത് സ്മരണത്തെ പറ്റി വീണ്ടും പറയാണ്. ഏത് വിധത്തിലും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. അപ്പൊ സ്മരണം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കത് സിമ്പിളായിട്ട് ചിന്തിച്ചാൽ അറിയാം, സ്മരിക്കുന്നത് ആരെയാണ്? നമുക്ക് ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കും നമുക്ക് കൂടുതൽ സ്മരണ വരാം, അല്ലെ? അപ്പൊ ആ സ്മരണ, അപ്പൊ ഇപ്പൊ ഇഷ്ടമുള്ളത് ഇഷ്ടമില്ലാത്തോ ഏതായാലും സ്മരണീന് ചുരുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ കംസൻ എപ്പോഴും ഭഗവാനെ സ്മരിച്ചിരുന്നു. അപ്പൊ സ്മരണ തന്നെയാണ്, എപ്പോഴും ചിന്തിക്കുക. അതാണ് സ്മരണ കൊണ്ട് പറയുന്നത്. അപ്പൊ എന്താണ്? ആ വ്യക്തിനോട് അത്രയും ബന്ധം വരുമ്പോഴോ നമുക്ക് ആ സ്മരണ ഉണ്ടാവുള്ളൂ. അപ്പൊ അതേപോലെ തന്നെ ഭഗവാനായിട്ട് കൂടുതൽ ബന്ധം വരുമ്പോൾ ഭഗവാനായിട്ട് നമുക്ക് ഭഗവാനെ നമുക്ക് കൂടുതൽ സ്മരിക്കും. അപ്പൊ ബന്ധം കെടുത്തും. പിന്നെന്താ ചെയ്യേണ്ടത്? അപ്പൊ ബന്ധത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാം. ഇതിനെ സംബന്ധിച്ച് വിഷ്ണു പുരാണം ഇങ്ങനെ പറയുന്നു. ഭഗവത് സ്മരണ ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവജാലങ്ങളും എല്ലാ തരത്തിലും മംഗളങ്ങൾ അനുഭവങ്ങൾക്കും അർഹരായിത്തീരുന്നു. അപ്പൊ എല്ലാ ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? എല്ലാതും മംഗളമായിട്ട് ഭവിക്കും. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാട്ടെ. ഇതേ കാര്യത്തെക്കുറിച്ച് പത്മപുരാണം പറയുന്നത് ശ്രദ്ധിക്കുക. ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രമാണങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്ത് ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അപ്പൊ ഭാഗവതത്തിലും പത്മപുരാണത്തിലും ക്ലിയറായിട്ട് പറഞ്ഞു തരാണ്, നമ്മൾ ചെയ്ത പാപത്തിനെ പേടിച്ച് നമ്മൾ നിൽക്കണ്ട. അത് 18-66 ശ്ലോകത്തിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അല്ലെ? സർവധർമ്മ പരിത്യേജ മാമേഹ ശരണം വ്രജ അഹന്തോ സർവ്വവ്യാപക മോക്ഷയിഷ്യാമി മാസുജ. അല്ല, നിന്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഏറ്റെടുത്തു എന്ന് പറയുന്നത്. പാപ പുണ്യം ഇതൊക്കെ ഞാൻ ഏറ്റെടുത്തു, എപ്പോഴെ പരിപൂർണമായ സമർപ്പിതമാണെങ്കിൽ. അപ്പൊ ഇത് തന്നെ പറയുന്നത് പത്മപുരാണത്തിലും അത് തന്നെ പറയാണ്. മരണസമയത്ത് ജീവിതകാലത്ത് അദ്ദേഹത്തെ സ്മരിക്കുന്ന എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടും. അപ്പൊ പാപോ പുണ്യൊന്നും അവിടെ പിന്നെ ബാധകമല്ല. പരിപൂർണ സമർപ്പണം ഉണ്ടായി കഴിഞ്ഞാൽ അതേവരെ ഇതൊക്കെ അവിടെ നിൽക്കും. പിന്നെ ഭഗവാനെ ധ്യാനിക്കുന്ന കാര്യമാണ് പറയുന്നത്. ഇതൊന്ന് സ്മരണം കഴിഞ്ഞ് ധ്യാനിക്കുന്നത്. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനം, ഭഗവത് സേവനം എന്നിവയെക്കുറിച്ച് ചിന്തയിൽ മാത്രം മനസ്സിന് വ്യാപരിക്കുക. ആ ചിന്തയിൽ തന്നെ നിൽക്കുക. അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം പോവാം എന്നതാണ് ദാനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. ദാനം എന്ന നിർവ്യക്തിയോ ശൂന്യതയല്ല. വേദഗ്രന്ഥം അനുസരിച്ച് ദാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. അപ്പൊ നമുക്ക് തന്നെ നമുക്ക് വെറുതെ ദാനിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബ്ലാങ്ക് ആക്കാൻ പറ്റൂല, നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് ശൂന്യതയല്ല. ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ രൂപത്തിൽ തന്നെ ആരാധിക്കണമെന്ന് നമ്മളോട് പറഞ്ഞു. എല്ലാ വേദഗ്രന്ഥങ്ങളിലും ക്ലിയർ ആയിട്ട് പറയുന്നത്, ബേസിക് ആയിട്ട് നമ്മളോട് പറഞ്ഞു തന്നെ ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ രൂപത്തെ തന്നെ നമ്മൾ ധ്യാനിക്കണം. ഭഗവത് രൂപത്തിലുള്ള ധ്യാനത്തെ കുറിച്ച് നരസിംഹ പുരാണത്തിൽ ഒരു പ്രത്യേക പ്രസ്താവമുണ്ട്. ഭഗവത് പാദാരബന്ധങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെടുന്നു. അപ്പൊ എന്താണ് അടുത്തത്? പുരാണങ്ങളെ കോട്ട് ചെയ്യാണ്. ഇപ്പൊ 2 പുരാണം നമ്മൾ കണ്ടു, പത്മപുരാണം ഭാഗവതം പറഞ്ഞു. നരസിംഹ പുരാണത്തില് പറയാണ് ഭഗവാനെ കേന്ദ്രീകരിച്ചിട്ടുള്ള ദാനം. അതെന്താണ്? എല്ലാവിധം പാപകർമ്മങ്ങളും ഒക്കെ മുക്തി ലഭിക്കും. അപ്പൊ എല്ലാതും ചുരുക്കി പറഞ്ഞു വരുന്നത് എന്താണ്? എല്ലാ പുരാണങ്ങളിലും ഭഗവാനെ സ്മരിക്കുമ്പോൾ അതിന് നമ്മുടെ പഴയ ജന്മങ്ങളോ ഈ ജന്മത്തിന്റെ പാപകർമ്മങ്ങളോ ഈ ഏത് കുലമോ ജാതിയോ മതമോ നാടോ വീടോ ഇതൊന്നും ഇതിന് ബന്ധമില്ല എന്ന് സമർപ്പിതമായി ആയിക്കഴിഞ്ഞാൽ അന്ന് തൊട്ട് നമ്മുടെ എല്ലാ തരമുള്ള ദുഷ്ഫലത്തിൽ നിന്നും നമുക്ക് മുക്തനാകാൻ കഴിയും. ഇത് നരസിംഹപുരാണത്തിലും പറയുന്നു, പത്മപുരാണ
ത്തിലും പറയുന്നത്, ഭാഗവതത്തിലും പറയും. മരണ എന്ന് പറയുമ്പോൾ അത് ഇങ്ങനെ ഓരോ പാർട്ടുകള്. അതിന് ശ്രവണം എന്ന് പറയുമ്പോൾ അതിനെ പറ്റി. അപ്പൊ ശ്രവണത്തിനെ പറ്റി ഏതൊക്കെ പുരാണം എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. അതുപോലെ തന്നെ ധ്യാനത്തിനെ പറ്റി പറയുന്നു. അതുപോലെ തന്നെ അങ്ങനെ ഓരോന്നിനെ പറ്റി നമ്മൾ ഈ 3 സബ്ജക്റ്റാണ് പറഞ്ഞു. 3 സബ്ജക്റ്റിനെ പറ്റി പുരാണങ്ങളിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. മെയിനായിട്ട് ശ്രവണ, കീർത്തന, സ്മരണ. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച് വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പ്രസ്താവിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ നിരന്തരം ഭഗവാൻ അതീന്ദ്രിയ ഗുണ ബലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദേവരാജ്യത്ത് പ്രവേശിക്കാൻ യോഗ്യരായി തീരുന്നു. അപ്പൊ വിഷ്ണു പുരാണം, പത്മപുരാണം, പിന്നെ നരസിംഹ പുരാണം, ഇതിലൊക്കെയും പറയുന്നത് എന്താണ്? ഇതാണ് നമ്മൾക്കുള്ള ഏറ്റവും ബെനിഫിറ്റ്. ഭഗവാനെ സ്മരിക്കുമ്പോൾ, ഭഗവാനെ ആരാധിക്കുമ്പോഴുള്ള ഗുണം എന്ന് പറയുമ്പോ നമുക്ക് നമ്മ ചെയ്ത പാപത്തിനെ പറ്റി നമുക്ക് വിഷമിക്കേണ്ട. അതാണ്. അല്ല ബാക്കി എല്ലായിടത്തും എന്താണ്? നമ്മൾ ചെയ്ത പാപത്തിന് അതിന്റെ പ്രശ്നം ഉണ്ടാവും, പുണ്യത്തിന് അതിന്റെ ഗുണം ഉണ്ടാവും. ഇവിടെ അതില്ല. ഇത് നേരിട്ടുള്ള കണക്ഷനാണ്. അതാണ് എല്ലാ പുരാണിലും പറഞ്ഞത്. ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എല്ലാത്തിനും പരിഹരിക്കും. അത് ഒന്നിനെ മാത്രം എല്ലാത്തിനും പരിഹരിക്കും. അത് ഞാൻ പലപ്പോഴും പറഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ട് അർജുനൻ ചെയ്ത കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. ഭഗവാൻ അങ്ങോട്ട് എടുക്കാം. ഭഗവാന്റെ പ്രവർത്തനെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. ഇനി പത്മപുരാണത്തിൽ പറഞ്ഞു. പിന്നെ സ്കന്ദപുരാണം, പത്മപുരാണം, നരസിംഹപുരാണം, ഇങ്ങനെ ഓരോ പുരാണങ്ങളെ പറ്റി പറയാണ്. കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ധ്യാനിക്കുന്നവൻ സർവ്വവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് വിമുക്തനായി തീരുമെന്ന് തീർച്ച. അപ്പൊ എന്താണ്? നമുക്ക് ഭൗതിക മാലിന്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ദ്രിയമായ ആസക്തി, അതൊക്കെ നമ്മളെ മാറും എന്ന് എവിടെ പറയുന്നതാണ്? പത്മപുരാണത്തിൽ പറയുന്നത്. ഭഗവാനെ പറ്റി നിരന്തരമായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ നിരന്തരമായിട്ട് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ എന്താണ് സേവനം ചെയ്യുന്നത്. സർവീസ് എന്ന് പറയുന്നത്. സേവനം ചെയ്യുമ്പോൾ എന്താണ്? നമ്മൾ ഫോൺ വിളിക്കുമ്പോ നമുക്ക് ഓപ്പോസിറ്റ് ആയിട്ട് എന്തെങ്കിലും നെഗറ്റീവ് കേൾക്കും. 99% ചിലപ്പോൾ കേൾക്കും. അപ്പോഴും നമ്മൾ മനസ്സിൽ വിചാരിക്കും ഞാൻ ഭഗവാന് വേണ്ടിയല്ല ചെയ്തത്. അപ്പോഴും നമ്മൾ സ്മരിക്കണം. ആ വ്യക്തിക്ക് ചീത്ത കിട്ടിയാലും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? ഞാൻ ചെയ്യണത് ഭഗവാന് വേണ്ടി. നമ്മൾ സ്മരിക്കണം. അപ്പൊ നെഗറ്റീവിനെ പോസിറ്റീവ് ആവണം അവിടെ, അല്ലേ? നമുക്ക് കിട്ടിയത് ചീത്തയാ. ഇത്രയും ചെയ്തിട്ടും വഴക്കാ കിട്ടാം. നമുക്ക് വഴക്ക് കിട്ടിയാലും നമ്മൾ ചിന്തിക്കാത്ത സമയത്ത് ഞാൻ ഭഗവാന് വേണ്ടിയാണല്ലോ ചെയ്തത്. അപ്പോഴും നമ്മൾ സ്മരിക്കുന്ന ആരെയാണ്? ഭഗവാന്. നമുക്ക് കിട്ടിയത് എന്താണ്? ചീത്ത. മനസ്സിലായി? ഇതാണ് ഇതിന്റെ പ്രത്യേകത. അതാണ് നമ്മൾ അങ്ങനെ ചെയ്ത് വരുമ്പോൾ എല്ലാതും പിന്നെ പതുക്കെ പിന്നെന്താണ്? അത് എല്ലാതും ഈ അവസ്ഥയിൽ എത്തും. ഭൗതിക മാലിന്യങ്ങൾ പിന്നെ നമുക്കിതൊന്നും അഫക്ട് ചെയ്യാത്ത കാര്യങ്ങളിലേക്കോ ഇതൊക്കെ അങ്ങനെയാണെന്ന് മനസ്സിലാവും. ഈ ലോകം അങ്ങനെയാണെന്നും നമ്മള് ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വേണ്ടി മാത്രം മനസ്സ് പോകും. ഹരേ കൃഷ്ണ. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. അതായത് നമ്മൾ മെയിനായിട്ട് ശ്രവണ, സ്മരണ, കീർത്തന ഈ ഒരു കാര്യത്തിനെ പറ്റി പല പുരാണങ്ങളിലും പറഞ്ഞു തരാണ് ചെയ്തത്. ഞാനൊരു ഷോർട്ടായിട്ട് ഒന്നും കൂടെ പറഞ്ഞു തരാം. ഈ അദ്ദേഹത്തിന്റെ ശ്രവണ സ്മരണ സമ്പ്രദായങ്ങൾ. അതില് ശ്രവണം, സമ്മറി എന്ന് പറഞ്ഞ പോലെ ശ്രവണം. ഈ ശ്രവണത്തെ നമ്മൾ എന്താണ് പ്രാധാന്യം, അതില് ഗരുഡ പുരാണം, മഹാമന്ത്രം, പ്രയോജനം. ഈ ശ്രവണത്തിനെ പറ്റി പറയുമ്പോ 4 സെക്ഷനായിട്ട് തിരിച്ചിട്ടുണ്ട്. പ്രാധാന്യം, ഗരുഡ പുരാണത്തെ പറ്റി, ഗരുഡ പുരാണത്തിൽ എന്താണ് പറയുന്നത്, മഹാമന്ത്രം എന്നാൽ എന്ത്, പ്രയോജനങ്ങൾ എന്താണ്, കേൾക്കുന്ന ആ സെക്ഷനെ 4ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ പ്രാധാന്യം എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് അത് ചെയ്തുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്താണ് നമുക്ക് ഉണ്ടാവുക? ഹൃദയം ശുദ്ധീകരിക്കും, കൃഷ്ണബോധം വളരും, ഭക്തി ഉപാസനയിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഭഗവാനെ പറ്റി കേൾക്കുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന കാര്യങ്ങള് ഹൃദയം ശുദ്ധീകരിക്കും, കൃഷ്ണബോധം വളരും, ഭക്തി ഉപാസനയിലേക്കുള്ള പ്രവേശനം സാധ്യമാകും. പിന്നെ അതിൽ തന്നെ വരുന്നതാണ് ഗരുഡ പുരാണത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്. ഗരുഡ പുരാണത്തിൽ പറയുന്നത് ഭൗതിക ലോകം ഒരു അപബോധ അവസ്ഥയാണ്. നമ്മള് ഗരുഡ പുരാണത്തിൽ നമ്മൾ മായാലോകത്താകുമ്പോൾ നമ്മൾ ബോധം കെട്ടിയെടുക്കണ പോലെയാണെന്നാ പറയുന്നത്. അതെന്താണ്? സ്പർശദംശത്തിന് തുല്യമാണ്. അതായത് പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചിട്ടില്ല, അല്ലേ?
അബോധാവസ്ഥ, ആ അവസ്ഥയാണ് നമുക്കുള്ളത്. അതിനാണ് മായ എന്ന് പറയുന്നത്. പിന്നെന്താണ്, നമ്മളിങ്ങനെ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ എന്താണ് പുനർജീവിക്കും. അതായത് എന്താണ്, ഈ വിഷം ഇറങ്ങണ പോലെ. അതാണ് ഭഗവാന്റെ എന്നിട്ടുള്ള നാമത്തിനുള്ള പ്രത്യേകത. അത് നമ്മൾ ചെയ്യണം. അതായത് ഇവിടെ വരുമ്പോൾ ഭൗതികം എന്നുള്ള മായയിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കാൻ കിട്ടും. എങ്ങനെ? ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ. പിന്നെ മഹാമന്ത്രത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തരാണ് അതില്. സെക്കൻഡ്. അടുത്ത് വരുന്നത് മഹാമന്ത്രത്തിനെ പറ്റി പറയാണ് അതില്. അപ്പൊ ഹരേ കൃഷ്ണ മഹാമന്ത്രം, അതായത് ഭഗവാന്റെ നാമം, അതെന്താണ്? അബോധാവസ്ഥയിൽ നിന്ന് മോചനം. അപ്പൊ സ്ഥിരമായിട്ട് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഭൗതികമായിട്ടുള്ള ആ അബോധാവസ്ഥയിൽ നിന്ന് മാറാൻ കഴിയും. അതായത് ആത്മീയമായിട്ടുള്ള ആ ജ്ഞാനം നമുക്ക് ലഭിക്കും. അതായത് ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അതാണ് പറഞ്ഞത്. പിന്നെ പ്രയോജനങ്ങൾ പറയുമ്പോൾ എന്താണ്? ഭയം, ദുഃഖം എന്നിവയിൽ നിന്നുള്ള മുക്തി. കാരണം എന്താണ്? നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഭൗതികമായ അവസ്ഥയിൽ നിന്ന് മാറിത്തുടങ്ങും. ഈ ഭൗതികമായ അവസ്ഥയിൽ ഏത് സമയത്തും ഭയം ഉണ്ടാവും, ദുഃഖമുണ്ട്. നാളെ എന്ത് വരും? ഇത് മാത്രമായിരിക്കും നമ്മുടെ ചിന്ത, അല്ലെ? നാളെ എന്തും പദമാണ്. നാളെ എന്നല്ല, അടുത്ത സെക്കൻഡ് നമുക്കറിയില്ല. അപ്പൊ നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഭയമായിരിക്കും. ഏത് ജീവനും അതുണ്ടായിരിക്കും, ഭയമായിരിക്കും. പിന്നെ ദുഃഖവും ഉണ്ടാവും. അതിൽ നിന്നും, അത് മായയുടെ പ്രത്യേകതയാണ്, അതിൽ നിന്ന് നമുക്ക് മുക്തി ലഭിക്കും. പിന്നെ എന്താണ്? ഭൗതിക അഭിലാഷങ്ങൾ, കുറെ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ പതുക്കെ പതുക്കെ നമുക്ക് മാറ്റാൻ കഴിയും. പിന്നെ എല്ലാത്തരം അമംഗളങ്ങളുടെ നാശം, അതായത് പാപങ്ങള് വരില്ല നമ്മുടെ മുന്നിലേക്ക്. പിന്നെ പാപം ചെയ്യാനുള്ള മനസ്സേനെ ഉണ്ടാവില്ല. അതല്ലാണ്ട് നമ്മൾ ശ്രദ്ധിച്ചറിയാം. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ ഒരു ജീവനെ പെട്ടെന്ന് നമുക്ക് കൊല്ലാൻ പറ്റില്ല സാധാരണ രീതിയിൽ. ബന്ധമുള്ള ചില ആൾക്കാര് വളരെ സിമ്പിൾ ആയിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യും. നമുക്ക് ഇങ്ങനെ വിറയ്ക്കും, അല്ലേ? അതാണ് പറഞ്ഞത്. നമുക്ക് പാപങ്ങൾ ചെയ്യാൻ തന്നെ, അത് നമ്മുടെ കൾച്ചർ തന്നെ നോക്കിയാൽ മതി. ഇതൊന്നും കൂടുതലൊന്നും ചിന്തിക്കണ്ട. ഇപ്പൊ പല രാജ്യക്കാരുണ്ട്, നമുക്കറിയാം പല സംസ്ഥാനങ്ങളുണ്ട്. ഈ രാജ്യക്കാരെ ഒരേ സ്വഭാവം ഉണ്ടാവും. ഇന്ത്യക്കാരെ കൾച്ചർ അല്ല പാകിസ്ഥാൻകാരെ കൾച്ചർ. അതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ട് വരുന്നതാണ്. അതായത് നമ്മൾ ഇങ്ങനെ ഇതിൽ വളർന്ന് വരുമ്പോൾ എന്താണ്? ഭഗവാന്റെ നാമം ജപിച്ചും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഹിംസ എന്നുള്ളത്, ഹിംസ ചെയ്യാതിരിക്കേണ്ട ഒരു ഭക്തൻ എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഓട്ടോമാറ്റിക് ആയിട്ട് അഹിംസവാദി ആയിരിക്കും. ഹിംസനെ പറ്റി ചിന്തിക്കേണ്ടി വരില്ല. അതിനൊരു ഭക്തനാവുമ്പോൾ എന്താ സംഭവിക്കാം? ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ പാപകർമ്മങ്ങൾ കുറയും. കാരണം പാപകർമ്മങ്ങൾ ചെയ്യാനുള്ള സാധ്യത കുറയും, ഒന്നാമത്തത്. രണ്ടാമത്തത്, ചെയ്ത പാപകർമ്മങ്ങൾ നശിച്ചു പോകും. അതാണ് അതിന്റെ പ്രയോജനങ്ങൾ എന്ന് പറഞ്ഞത്. പിന്നെ സ്മരണത്തിനെ പറ്റി പറയാണ്. സ്മരണത്തിനെ പറയുമ്പോൾ കൃഷ്ണനുമായിട്ടുള്ള അത് നിർവചനം എന്താണ് സ്മരണം എന്ന് പറയുമ്പോൾ, കൃഷ്ണനുമായിട്ടുള്ള ദൃഢബന്ധം, അതാണ് സ്മരണം എന്ന് പറഞ്ഞത്. പറയില്ലേ? നമ്മളൊരാൾ വളരെയധികം ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ആ വ്യക്തിനെ നമ്മളെ എപ്പോഴും ഓർക്കും. നമ്മൾ മറക്കുവോ? ഒരാളെ നമ്മൾ വളരെയധികം ഉപദ്രവിച്ചിട്ടില്ല, ആ വ്യക്തിനെ നമ്മളെപ്പോഴും സ്മരിച്ചുകൊണ്ടിരിക്കും. മനസ്സിലായി? ഏത് സമയം സ്മരിക്കും. അതാണ് സ്മരണം എന്ന് പറയുന്നത്, അല്ലെ? അതാണ് സ്മരിക്കല്. അത് തിരിച്ചല്ല. അതാണ് കംസന്റെ കാര്യം പറഞ്ഞു. കംസൻ എപ്പോഴും ഭഗവാനെ സ്മരിക്കും. അതാണ് കംസന് എന്താ മുക്തി ലഭിക്കുന്നത് തന്നെ, ഭഗവാനെ സ്മരിച്ച കാരണമുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ഭഗവാനെ എങ്ങനെ സ്മരിച്ചാൽ അതേപോലെ കിട്ടുന്ന മാത്രം. എല്ലാവർക്കും ഒരേപോലെ, ഭക്തന്മാർക്ക് കിട്ടുന്ന പോലെ അല്ല അവർക്ക് കിട്ടാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാ ഭഗവാനെ സ്മരിച്ചു.
അപ്പൊ കൃഷ്ണനുമായിട്ടുള്ള ദൃഢമായ ബന്ധം, അതാണ് ശരിക്കും സ്മരണ എന്ന് പറയുന്നത്. പിന്നെ മനസ്സിൽ സ്ഥിരമായിട്ടുള്ള പ്രതിഷ്ഠ, അത് പിന്നെ വിട്ടുപോകില്ല. ഞാൻ പറയില്ലേ, നമ്മള് മരിച്ചാലും മറക്കില്ല എന്ന് പറയില്ലേ, ആ അവസ്ഥ. അതാണ് നമ്മൾ സാധാരണ പറയാം. ആ വ്യക്തി ചില വ്യക്തികൾ നല്ല ചെയ്തിട്ടുണ്ടാവും, പറയും നീ എന്താ, നിന്നെ ഒരിക്കലും ഞാൻ മറക്കില്ല എന്ന് പറയും. മനസ്സിലായി? അതാണ് സ്മരണ. ഭഗവാൻ ഒരിക്കലും മറക്കാതിരിക്കാത്ത ഒരവസ്ഥ, ഏത് സമയത്തും ഭഗവാനെ ഓർമ്മിക്കാം. അതാണ് സ്ഥിരമായ പ്രതിഷ്ഠ എന്ന് പറഞ്ഞത്. പിന്നെ പറഞ്ഞത് വിഷ്ണു പുരാണത്തിൽ എന്ത് പറയുന്നത്. അപ്പൊ വിഷ്ണു പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത് എല്ലാ ജീവജാലങ്ങൾക്കും മംഗളമുണ്ടാവും, പാപങ്ങളിൽ നിന്നുള്ള മോചനം ലഭിക്കും. ഭഗവാനെ സ്മരിക്കുമ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും, നമുക്കും നമ്മളെ ചുറ്റുപാടുമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും മംഗളമായിരിക്കും. 2, എല്ലാ പാപങ്ങളിൽ നിന്നുള്ള മോചനം ലഭിക്കും. നമുക്കറിയാം, നമുക്ക് മാത്രം ജീവിക്കാൻ പറ്റില്ല അല്ലെ, എല്ലാ ജീവജാലങ്ങളിലും ഒന്നു മാത്രമാണ്. നമുക്കറിയാം എത്ര കോടി ബ്രഹ്മാണ്ടങ്ങൾ, ഇപ്പൊ സയൻസ് പരമായിട്ട് തന്നെ അറിയാം എന്താണ് ഗാലക്സി, അതിൽ ഇത്ര നക്ഷത്രങ്ങൾ, അനവധി ഗാലക്സികൾ, അതിലൊരു ഗാലക്സിയാണ് മിൽക്കി വേ. നമ്മളെ സയൻസ് പരമായി പറയുമ്പോ ആ മിൽക്കി വേ എന്നുള്ള സയൻസ് ഗാലക്സിയില് കോടിക്കണക്കിന് സൂര്യന്മാരിൽ ഒരു സൂര്യനാണ് നമ്മളെ സൂര്യൻ. അതിൽ 9 ഗ്രഹങ്ങൾ, അതും ബ്രഹ്മാണ്ടത്തിൽ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കണം. അതിലെ ഒരു ബ്രഹ്മാണ്ടത്തിൽ അതായത് ഭൂമി എന്ന് പറഞ്ഞാൽ ഒരു മൺതരിയേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു മൺതരിയും കൂടെ കണക്കൂട്ടാൻ പറ്റില്ല. അതില് നമ്മളെവിടെ എത്ര ട്രില്യൺ, അത്ര ജീവജാലങ്ങളുള്ള നമ്മുടെ പൊസിഷൻ എന്താണ്. അപ്പൊ നമ്മൾക്ക് ഇൻഡിപെൻഡന്റ് ഇല്ല, നമ്മളെല്ലാം ഇന്റർകണക്റ്റഡ് ആണ്. അതാണ് എല്ലാ ജീവജാലങ്ങൾക്കും മംഗളം കിട്ടും ഭഗവാനെ നമ്മൾ സ്മരിക്കുകയാണെങ്കിൽ. പിന്നെ വിഷ്ണു പുരാണത്തിലും പിന്നെ എന്താണ് വിഷ്ണു പുരാണം വീണ്ടും പറഞ്ഞത് പാപകർമ്മങ്ങളിൽ നിന്ന്. അപ്പൊ പാപം ചെയ്യാനുള്ള സാധ്യതയും കുറയും, ഉള്ള പാപങ്ങള് ഭസ്മീകരിക്കാൻ പെടും എന്ത് ചെയ്താല്, ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരുന്നാൽ. അത് വിഷ്ണു പുരാണത്തിൽ പറയുന്നു. പിന്നെ ധ്യാനത്തിനെ പറ്റി പറയുന്നത്, ധ്യാനിക്കുമ്പോൾ വിഷ്ണു രൂപത്തിലായിരിക്കണം നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്. 2, ഭഗവാന്റെ ലീലകളെ കുറിച്ച് ചിന്തിക്കണം. 3, ഭൗതിക മായയിൽ നിന്നുള്ള വിമുക്തി. ഇത് വരുമ്പോൾ നമുക്ക് എന്താണ്, ഓട്ടോമാറ്റിക് ആയിട്ട് ഭൗതിക മായയിൽ നിന്നുള്ള വിമുക്തി നമുക്ക് കിട്ടും. അടുത്ത് പറയുന്നത് ഭഗവത് കാരുണ്യം, ആദരപൂർവമായിട്ടുള്ള പ്രമാണം, വിമോചനത്തിനുള്ള അർഹത. അപ്പൊ എന്താണ്, ഭഗവാനെ സ്മരിക്കുന്നതിനു കൂടി ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിച്ചിരിക്കും. ഭഗവാനെ സ്മരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യേണ്ടത്, ആദരവോടുകൂടി ചെയ്യണം. അപ്പൊ എന്താണ്, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നിന്ന് വിമോചനം ലഭിക്കും. ഭഗവാനെ പ്രണമിച്ചു കഴിഞ്ഞാൽ, ഭഗവാനെ സമർപ്പിതമായി കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള അർഹത നമുക്ക് ലഭിക്കും. ഇതാണ്. അപ്പൊ ശ്രവണ, സ്മരണ, കീർത്തന നമുക്ക് പറയാം. ഇതിൽ ശ്രവണ സ്മരണ പറ്റിയാണ് പറഞ്ഞിട്ടുള്ളത്. ഹരേ കൃഷ്ണ. ഇതാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എഴുതിയ ക്വസ്റ്റ്യൻ നോക്കിയാൽ 9ഉം 10ഉം ഇതിൽ സംശയം ഉണ്ടാ? ക്ലിയർ അല്ലേ? ആരെല്ലാം എഴുതിയിട്ടുണ്ടോ 9ാമത്തെ ക്വസ്റ്റ്യൻസ്? 9ാമത്തെ എഴുതിയിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 10 എഴുതിയില്ലേ? 10 എഴുതിയില്ല. 10 നോക്കി വെച്ചിട്ടുണ്ട് സാർ. നോക്കി വെച്ചിട്ടുണ്ട്. എഴുതിയാ നോട്ട് എഴുതിയാ? എഴുതിയിട്ടില്ല. പറയാം. 10 നല്ല കഴിഞ്ഞു. ബുക്കിൽ നോട്ട് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ഞാനൊന്നൊരു സെക്കൻഡ്. 10 എഴുതിയിട്ടുണ്ട്. 4 എഴുതിയിട്ടുണ്ട്. ഒരെണ്ണം ഇട്ടുണ്ട്, 4 എഴുതിയിട്ടുണ്ട്. ഞാനൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് എടുത്തോട്ടെ. ഭാഗവതം 10:74 പരീക്ഷത്തിനുണ്ട്. വായിക്കണോ? ആരാ വായിക്കണത്? 9 വായിക്കണോ? പ്രഭുജി വായിക്കണോ? ഞാൻ വായിക്കാം. വായിച്ചോളൂ. ആരാ വായിക്കുന്നത്? ഒരാൾ കേൾക്കണ്ടോ? ഭാഗവതം 10:74. വായിച്ചോളൂ.
സുഖദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് പറയുന്നത്. രാജൻ, ഭഗവാനെയും അദ്ദേഹത്തിന്റെ മാതാജിയുടെ സംസാരം സൗണ്ട് കേൾക്കില്ല. എന്താണ് സൗണ്ട് ശരിയാവണില്ലേ? മാതാജിയുടെ സൗണ്ട് കേൾക്കണില്ലേ? ഇല്ല, മാതാജിയുടെ സൗണ്ട് ക്ലിയർ ആവുന്നില്ല. വേറെ ആരെങ്കിലും വായിക്കോ? അറിയില്ല. ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനും ആയിരിക്കണം. ആദ്യത്തെ ചോദ്യം അതന്നെ ആദ്യത്തെ ചോദ്യം സുഖദേവ് ഗോസ്വാമി പരീക്ഷിത്ത് മഹാരാജനോട് പറയണേ. ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയും ഒരാൾ പറയാം. രതി സുകുമാർ മാതാജി പറയണെങ്കിൽ രതികും ഒരാൾ പറയാം. എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂസ് ആവും. ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടു ആ സ്ഥലം വിട്ടു പോകാത്തവന് അതുവരെ അയാളുടെ ധാർമ്മിക ജീവിത വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടം അല്ല. അങ്ങനെയാണോ? നഷ്ടപ്പെടും. നഷ്ടപ്പെടും. അങ്ങനെയാണോ? ഭക്തന്മാരെയും ദുഷിച്ചു പറയുന്നത് കേട്ടിട്ടും ആ സ്ഥലം വിട്ടു പോകാത്തവന് അതുവരെ അയാളുടെ ജീവിതം വഴി നേടിയ നന്മ മുഴുവൻ നഷ്ടപ്പെടും. ഇതാണ് ശ്രീമദ് ഭാഗവതം 24:40 സുഖദേവ മഹാരാജാവിനോട് പറഞ്ഞു. ഓക്കെ, ഹരേഷ്, ആദ്യത്തെ ചോദ്യം അല്ലെ? ആദ്യത്തെ സ്ലൈഡിൽ തന്നെ എടുക്കുന്നുണ്ട്. അത് എന്താണ് പറഞ്ഞത്? രാജ ഭഗവാനെയും അദ്ദേഹത്തിന്റെ ഭക്തന്മാരെ ദുഷിച്ച് പറയുന്നത് കേട്ടിട്ട് ആ സ്ഥലം വിട്ടു പോകാത്തവന് അതുവരെ അയാളുടെ ധാർമ്മിക ജീവിതം വഴി നേടിയ നന്മ മുഴുവനും നഷ്ടപ്പെടും. അടുത്തത് ചൈതന്യ മഹാപ്രഭു ശിഷ്ടാഷ്ടകത്തിലെ ആശയം ഈ അധ്യായത്തിൽ പറയുന്നത്. ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനും ആയിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത് താനും. അങ്ങേയറ്റം ഒരാൾ പറയും. നിഷമാതാജി പറഞ്ഞോളൂ. നിഷമാതാജി പറയാം. നിഷമാതാജി സൗണ്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിലെ ആശയം ഈ അധ്യായത്തിൽ പറയുന്നത് എന്താണ്? ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനും ആയിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത് താനും. അങ്ങേയറ്റം വിനയവും സൗമ്യവും ആയിരിക്കണം. ഓക്കെ, ഇത്ര എഴുതിയാലും മതി. ഭക്തൻ വൃക്ഷത്തേക്കാൾ സഹിഷ്ണുവും പുല്ലിനേക്കാൾ വിധേയത്വമുള്ളവനും ആയിരിക്കണം. എല്ലാവരെയും മാനിക്കണം. അതേസമയം ആരുടെയും ആദരവ് സ്വീകരിക്കരുത് താനും. ഇതിൽ കിടക്കണം. അങ്ങനെ എഴുതിയിട്ടുള്ളത് പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, അടുത്തത് എത്രാമത്തത് വായിക്കുന്നത്? മൂന്നാമത്തെ എന്താ? ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണ് എങ്കിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ നേരിടേണ്ടത്? അതിൽ ദൈവദൂഷണം വാക്കുകൾ കൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ചു തോൽപ്പിക്കാൻ കഴിയുമെങ്കിൽ പിന്നെ ചെയ്യാവുന്നത് സൗമ്യമായി അവിടെ നിൽക്കുകയല്ല, സ്വന്തം ജീവൻ ഉപേക്ഷിക്കുകയാണ്. ഇത് രണ്ടും ആകുന്നില്ലെങ്കിൽ ആ സ്ഥലം വിട്ടു പോകുകയാണ് വേണ്ടത്. ഈ പറഞ്ഞതൊന്നും ചെയ്തില്ലെങ്കിൽ അത് ഭക്തിയുടെ കാര്യത്തിൽ അയാൾക്ക് പാതിത്യം സംഭവിച്ചിരിക്കുന്നു എന്ന് കരുതണം. ഇതാണ് ഇവിടെ ഇരുത്തുള്ള പോലെ തന്നെ ദൈവദൂഷണം വാക്കുകൊണ്ടാണെങ്കിൽ അത് ചെയ്തവനെ വാദിച്ചു തോൽപ്പിക്കാം. ഒന്നാമത്തത്. അത് ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ സൗമ്യമായിട്ട് അവിടെ നിൽക്കല്ല, സ്വയം ജീവിതം ഉപേക്ഷിക്കുകയാണ്. ഇതിന് സാധ്യമല്ലെങ്കിൽ ആ സ്ഥലം വിട്ട് പോകാം. അപ്പൊ 3 കാര്യമാണ്. ഒന്നില്ലെങ്കിൽ തോൽപ്പിക്കുക, ജീവൻ വെടിയ, അല്ലെങ്കിൽ സ്ഥലം വിട്ടു പോവാം. 3 ഓപ്ഷൻ. അത്ര എഴുതിയിട്ടുള്ളൂ. 3 ഷോർട്ടായിട്ട് എഴുതിയാൽ മതി. ഓക്കെ. പിന്നെ 4-മത്തത് ഭക്തി വർദ്ധിപ്പിക്കുന്നതിനായി ചെയ്യേണ്ടതായിട്ടുള്ള നിർദ്ദേശങ്ങൾ എന്തെല്ലാമാണ് ഈ അധ്യായത്തിൽ കൊടുത്തിരിക്കുന്നത്? ഓരോന്നും വിശദമാക്കുക. ഇങ്ങനെയാണ് എഴുതിയത് കൃഷ്ണ പ്രഭുജി. തിലകവും തുളസി മുല്ലയും പൂമാലകൾ സ്വീകരിക്കൽ, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വെക്കൽ, വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കൽ,
എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കൽ, വിഗ്രഹത്തെ അനുഗ്രഹിക്കൽ, വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കൽ, വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കൽ, അർച്ചന, ഭഗവത് സേവനം ചെയ്യൽ, പാട്ടുപാടൽ, സങ്കീർത്തനം, ജപം, സമർപ്പണം. അങ്ങനെയാണ് എഴുതിയത്. ആണോ അതോ ഗുരുവിനെ ആശ്രയിക്കും? അത് തന്നെ ശരണാമൃതപാനം ആ വിഗ്രഹത്തിലെ ഹെഡിങ്ങുകൾ മുഴുവൻ എഴുതാം. അതും കൂടി എഴുതാം. വിഗ്രഹത്തിലെ സമർപ്പിച്ച സുഗന്ധ വസ്തുക്കളും പുഷ്പങ്ങളും, അതെ, അതെ. വിഗ്രഹ ഓക്കെ. സ്പർശം, വിഗ്രഹ ദർശനം, ആരതി ദർശനം. അതെ. ഇതുവരെ അങ്ങനെ ചുരുക്കി എങ്ങനെ എഴുതാൻ പറ്റും ചുരുക്കി ഗുരുജി? എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പോയിന്റ് വൈസ് എഴുതാം. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, അർച്ചന, അതുപോലെ തന്നെ ഭഗവാന്റെ മാലകൾ സ്വീകരിക്കുക, സമർപ്പണം ചെയ്യുക, ജപം ചെയ്യുക, നമുക്ക് ചെയ്യണ ഇപ്പൊ പറഞ്ഞിട്ടുള്ള ഹെഡിങ്ങൾ ഇപ്പൊ ഞാനൊന്ന് പറയാം. തിലകവും തുളസിമാലയും, ആ മാലകൾ തുളസി സ്വീകരിക്കും, മാല, വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കൽ. ആദ്യം തന്നെ തുളസിയും തിലകവും ധരിക്കല്, അത് നമ്മളില് ഭക്തി വർദ്ധിക്കും. അപ്പൊ അതിന് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. ഓക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് മാല സ്വീകരിക്കൽ. ഓക്കെ, പൂമാലകൾ സ്വീകരിക്കല്, പൂമാലകൾ സ്വീകരിക്കുക. അതിനു മുന്നേ എന്ത് പറഞ്ഞത്? തിലകവും തുളസിമാലയും ധരിക്കുക. പിന്നെ പൂമാലകൾ സ്വീകരിക്കുക, ഭഗവാനെ അർപ്പിച്ച പൂമാലകൾ സ്വീകരിക്കുക. പിന്നെ വിഗ്രഹത്തിന് മുന്നിൽ നൃത്തം വയ്ക്കുക. പിന്നെ പറയുന്നത് വിഗ്രഹത്തിന് മുന്നിൽ ആദരപൂർവ്വം പ്രണമിക്കുക, ഭഗവാനെ പ്രണമിക്കുക. പിന്നെ എഴുന്നേറ്റ് നിന്ന് ഭഗവാനെ സ്വീകരിക്കുക, വിഗ്രഹത്തെ അനുഗമിക്കുക, വിഷ്ണു ക്ഷേത്രമോ തീർത്ഥാടന കേന്ദ്രമോ സന്ദർശിക്കുക. പിന്നെ വിഷ്ണു ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കുക. പിന്നെ ഭഗവാന്റെ ഭഗവാനെ അർച്ചന ചെയ്യുക, പൂജിക്കുക. അതായത് ഭഗവത് സേവനങ്ങൾ ചെയ്യുക. സേവനം എന്ന് പറയുമ്പോ ഒരു പരിചാരകൻ എന്ന പോലെ നമ്മൾ ഭഗവാന് സേവനം ചെയ്യണം. അതാണ് സേവനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ പാട്ടുകൾ ഭഗവാന്റെ കീർത്തിക്കുക, അതാണ് കീർത്തനം തന്നെ, പാട്ട് പാടല്. പിന്നെ സങ്കീർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നിച്ച് ചെയ്യാം, ഒരാൾ നില ഒന്നിച്ച്, ഒരു 10 പേര് 5 പേരൊക്കെ ഒന്നിച്ച് ചെയ്യുമ്പോൾ അത് സങ്കീർത്തനായി. സങ്കീർത്തനം ചെയ്യാം, കൂട്ടത്തോടെ ചെയ്യുന്നത്. കൂട്ടത്തോടെ ചെയ്യുന്നത്, അതാണ് സങ്കീർത്തനം എന്ന് പറയുന്നത്. പിന്നെ നാമജപം ചെയ്യണം. പിന്നെ ഭഗവാന് വേണ്ടി എന്തും സമർപ്പിക്കാനുള്ള ഒരു മനസ്സ് നമ്മളിൽ ഉണ്ടാക്കിയെടുക്കാം, അതാണ് സമർപ്പണം എന്ന് പറഞ്ഞത്. അപ്പൊ സമർപ്പണത്തെ തന്നെ 3ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ജനറലായിട്ട് പറയുമ്പോ നമ്മള് സമർപ്പണത്തിലേക്ക് നമ്മൾ കടക്കാം പതുക്കെ. ഇത്തരം കാര്യങ്ങളാണ് ഭക്തിയിൽ നമുക്ക് ഉയർച്ച കിട്ടാം. ഭക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇതൊക്കെയാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നാലേ നമ്മളെ ഭക്തി വർദ്ധിക്കുള്ളൂ. ഇത് കുറയും തോറും ഭക്തി കുറഞ്ഞു വരും. നമ്മൾ സ്ഥിരമായി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മള് കുറച്ച് നാള് ഇതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നേക്കാം. അപ്പൊ എന്താണ് ചെയ്യുന്നത്? പതുക്കെ കുറയാൻ തുടങ്ങുന്നത്. അതാണ് പറഞ്ഞത്. അപ്പൊ ഒരിക്കലും നമ്മള് കണക്ഷൻ, കോണ്ടാക്ട് ആൻഡ് കണക്ട്, ഇങ്ങനെ 2 വേർഡുണ്ട്. കണക്റ്റും ഉണ്ട്, കോണ്ടാക്റ്റും ഉണ്ട്. കോണ്ടാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനായിട്ട് ഞാൻ കോണ്ടാക്ട് ഉണ്ട്, വല്ലപ്പോഴൊക്കെ ഞാൻ ഒന്ന് വിളിക്കും. കണക്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അവനെപ്പോഴും ബന്ധമുണ്ട്. അപ്പൊ കോണ്ടാക്ട് അല്ല നമുക്ക് വേണ്ടത്, വല്ലപ്പോഴും എന്തെങ്കിലും ചെയ്യേണ്ടത്, എപ്പോഴും ചെയ്യാം. അതാണ് കണക്ട് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനായിട്ട് നമ്മൾ പറയാ കണക്ട് ആയിട്ടിരിക്കണം. ഭഗവാനായിട്ട് കോണ്ടാക്ട് ആവാനല്ല വേണ്ടത്, ഭഗവാനായിട്ട് കണക്ട് ആയിട്ടിരിക്കുക എന്ന് പറയും. ഏത് സമയവും ഭഗവാനായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നും നാമം ജപിക്കും അറ്റ്ലീസ്റ്റ്. അപ്പൊ എന്താണ്, ഒരു കണക്ഷൻ കിട്ടി നമുക്ക്. ക്ഷേത്രത്തിൽ പോകും, അപ്പൊ ഒരു ദിവസം നാമം ജപിക്കുമ്പോൾ ഒരു ദിവസം ക്ഷേത്രത്തിലും പോകും നമ്മൾ, മനസ്സിലായി? അപ്പൊ ഇതൊക്കെ ചെയ്യണം. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒന്ന് മിസ്സായി പോയി കഴിഞ്ഞാൽ അടുത്തത് കോംപ്രമൈസ് ആവും. അതാണ് എന്താ ചെയ്യണത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഏതെങ്കിലും ഒന്ന് വിട്ടു, അതായത് ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഭഗവാനെ നമ്മൾ സ്മരിക്കാനുള്ള, അതിലേറ്റവും
ഇമ്പോർട്ടൻസ് നാമജപം. നാമജപം വിടരുത്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്യാം. അതായത് നമ്മളെ ഇപ്പൊ വീട്ടില് നമ്മളെ അച്ഛൻ അമ്മ ഇവരോടായിട്ട് നമ്മളെ റിലേറ്റീവ്സ്, നമ്മളെ ക്ലോസ് ഫ്രണ്ട്സ്, നമ്മൾ ഫ്രണ്ട്സ് എങ്ങനെയാണ് കൂടുതൽ? വളരെ സിമ്പിൾ ആണ്. അവരായിട്ട് നമ്മൾ എപ്പോഴും കണക്ട് ചെയ്യുമ്പോഴാണ് അവരെ ഫ്രണ്ടായി മാറുന്നത്, അല്ലേ? വല്ല കാലത്ത് എവിടെയെങ്കിലും കണ്ടുള്ള ഒരു വ്യക്തികളെ അവരെ കോണ്ടാക്ട് ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മളെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെപ്പോഴും കണക്ട് ആണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും അവരോട് പറയാൻ തുടങ്ങും. അപ്പൊ ഭഗവാനായിട്ടും ആ ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. എന്തും ഭഗവാനോട് പറയാൻ പറ്റാവുന്ന രീതിയിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനായിട്ട് അത്ര നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് അറിയാം. നമുക്ക് നമ്മൾ അത്രയും കണക്ഷൻ ഉള്ള വ്യക്തികളായിട്ടായിരിക്കും നമ്മൾ എല്ലാ കാര്യങ്ങളും പറയാം. അല്ലാത്തവരോട് നമ്മൾ പറയില്ല. അവര് അതേപോലെ തന്നെ അവർ കേൾക്കണമെങ്കിൽ തന്നെ എന്താണ്, നമ്മളായിട്ട് അത്ര കണക്ഷൻ ഉണ്ടായിട്ട് ആൾക്കാരോ കേൾക്കുള്ളൂ, അല്ലാത്തവർ കേൾക്കില്ല. അതേപോലെ തന്നെ ഭഗവാനായിട്ടും ഭഗവാൻ നമ്മ പറയണത് മുഴുവൻ കേൾക്കണമെങ്കിൽ ഭഗവാനായിട്ട് നമ്മൾ കണക്ഷൻ ഉണ്ടാക്കണം, കോണ്ടാക്ട് പോരാ. അപ്പൊ വല്ല കാലത്തും ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ ചെന്ന് നമ്മൾ ആവശ്യം പറയണതല്ല വേണ്ടത്. ഏത് സമയത്തും ഭഗവാനെ സേവിച്ച് ഭഗവാനായിട്ട് ഒരു സ്നേഹബന്ധം നമ്മൾ നിലനിർത്താം. അർജുനന്റെ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഓക്കെ, ഹരേ കൃഷ്ണ. ഇതാണ് സംഭവം. ഓക്കെ, ഹരേ കൃഷ്ണ. അടുത്തത് കഴിഞ്ഞില്ലേ? ഇനി 10ാമത്തെ അല്ലേ? 10ാമത്തെ ചോദ്യം ഉണ്ട്. അതാണ് ചോദ്യം ഇട്ടിട്ടുണ്ട്. വിട്ടുണ്ടായിരുന്നു, ലേറ്റ് ആയി. മാതാജി വിട്ടോട്ടെ. ചോദ്യം എഴുതിയില്ല. എഴുതിയില്ലേ? എഴുതിയില്ല. എഴുതിയിട്ടുണ്ട്. നോക്കി ആരെങ്കിലും മാർക്ക് ചെയ്തിട്ടുണ്ട്. ബുക്കിൽ മാർക്ക് ചെയ്തിട്ടുണ്ട് പ്രഭുജി. മാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ബുക്കിൽ മാർക്ക് ചെയ്തു. ഓക്കെ, പറഞ്ഞോളൂ. ആരെ മാർക്ക് ചെയ്തിട്ടുള്ളൂ? കൃഷ്ണബോധത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം. ആ, പ്രഭുജി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രവണത്തിന്റെ പ്രാധാന്യം. അത് എഴുതിയിട്ടില്ല. എന്താ പ്രാധാന്യം? കൃഷ്ണാബോധം അതെങ്ങനെ ഒരാൾ ഷോർട്ടായിട്ട് എങ്ങനെ എഴുതണം? പ്രാധാന്യം ജപിക്കുക. ഇതാണോ കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ കൃഷ്ണാബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രവണം. മഹാമന്ത്രം ഇത് എഴുതിയാൽ മതി. ഉള്ളേതണ്ട. ശ്രവണം എന്താണ്? കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചീകരിക്കുകയും പവിത്രമാക്കുകയും ചെയ്യുന്നു. ഇതിലുണ്ടോ കാണാം? കൃഷ്ണാബോധം വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ശ്രവണം. അങ്ങനെ എഴുതിയാൽ മതി പ്രഭുജി. 2 പോയിന്റ് ഉണ്ട് ഇതില്. ഒരുവന്റെ ഹൃദയം ശുചീകരിക്കുന്നു. അത് ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രമായി തീരുന്നു. 2, കൃഷ്ണാവബോധത്തിൽ വളരെ വേഗത്തിൽ അവർക്ക് ഭക്തി ഉപാസനയിൽ പ്രവേശിക്കാൻ കഴിയും. 2 പോയിന്റ്. 1, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കും. 2, കൃഷ്ണബോധത്തിൽ കടക്കാൻ പെട്ടെന്ന് സാധിക്കും. തുടക്കം ശ്രവണമാണ്. അതാണ് ശ്രവണത്തിന്റെ പ്രത്യേകത. നമ്മൾ പ്രവേശിക്കാൻ കഴിയും. കൃഷ്ണബോധത്തിൽ വളരെ വേഗത്തിൽ പ്രവേശിക്കാൻ കഴിയും. 2, നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കും. രണ്ടാമത്തെ സ്മരണം എന്നാൽ എന്താണ്? സ്മരണം എന്നാൽ എന്താണ്? മരണസമയത്തോ ജീവിതകാലത്തോ? അതല്ല. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം. ഇത് കാണുന്ന പോലെ തന്നെ ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിൽ സ്മരണം എന്ന് പറയും. ഏത് വിധത്തിലായാലും മതി, ഒന്നുമില്ല. എങ്ങനെയായാലും ഭഗവാനെ നമ്മൾ ഓർക്കണം, അത്രേ ഉള്ളൂ. അപ്പൊ കംസനായിട്ട് ഒരു രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ അനുഭവം നമുക്ക് അതേപോലെ കിട്ടുന്നു മാത്രമേ ഉള്ളൂ. അപ്പൊ ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായി പോയിന്റ് മാത്രം എഴുതിയാൽ മതി. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനുമായിട്ടുള്ള ബന്ധം ദൃഢവും സ്ഥിരമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തെ സ്മരണം എന്ന് പറയുന്നു. അടുത്തത് മരണസമയത്തോ ജീവിതകാലത്തോ ഭഗവാനെ സ്മരിക്കുന്നവന് എന്ത് സംഭവിക്കുന്നു?
എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. അവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. കാരണം എന്താണ്? മരണസമയത്ത് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും മുക്തനാക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നമുക്ക് മുക്തി കിട്ടും, അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണം. പാപം കൊണ്ടിട്ട് അല്ലെങ്കിൽ പുണ്യം കൊണ്ട് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റില്ല. ഈ രണ്ടും ഇവിടെ ഉപേക്ഷിക്കണം. അതാണ് അന്ധകാലച്ച മാം സ്മരണ എന്ന് പറയുന്നത് പോലെ തന്നെ ആ സ്മരണ ഉണ്ടാവണമെങ്കിൽ നമ്മൾ പ്രാക്ടീസും ചെയ്യണം. ആ സ്മരണയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രാക്ടീസ് ചെയ്യുന്നത്. ആ പ്രാക്ടീസ് ചെയ്ത് അവിടെ എത്തുമ്പോൾ ഭഗവാനെ സ്മരണ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇതേവരെ ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ ഇവിടെ ഇട്ടിട്ട് നമ്മൾ മുക്താത്മാവായി മാറി നമ്മൾ ആത്മീയ ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ഓക്കെ, അടുത്തത് ധ്യാനം എന്നാൽ എന്താണ്? ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവനം എന്നിവയെ കുറിച്ചുള്ള ചിന്ത മാത്രം മനസ്സിനെ വ്യാപിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാന്റെ രൂപ, ഗുണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപിപ്പിക്കുക. അതാണിപ്പ നമ്മൾ ചെയ്യുന്നത്. അതായത് നമ്മളെ ക്ഷേത്രവും കാര്യങ്ങളും, പ്രത്യേകിച്ച് ആചാര്യന്മാര്, പിന്നെ എന്താണ് ആത്മീയ ഗുരുക്കന്മാര്, അവർ ചെയ്യുന്നതാണ്. അവർക്ക് ഏത് സമയവും ഭഗവാനെ പറ്റി ചിന്തയായിരിക്കും. ഭഗവാനെ എങ്ങനെ സേവിക്കണം, മറ്റുള്ളവരെ എങ്ങനെ ഭഗവാനിലേക്ക് കൊണ്ടുവരണം, ഭഗവാനിലേക്ക് അടുപ്പിക്കണം, ഇതൊക്കെ ആയിരിക്കും അവർ ചിന്ത. അതായത് ഭഗവാനോട് ചുറ്റിപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാത്രം. ഒരു വീട്ടില് ഒരമ്മ അല്ലെ, അമ്മയുടെ ചിന്താതിനും ചുറ്റുപാട്, അതിന്റെ ആ ചെറിയൊരു കുടുംബത്തിൽ ഒതുങ്ങി നിന്ന് അത് മാത്രം, അതിന് പുറത്തേക്ക് ചിന്തയുണ്ടാവില്ല. എന്നത് പറഞ്ഞ പോലെ ഒരു ഭക്തൻ ഏത് സമയവും ഭഗവാനായിട്ട് ബന്ധപ്പെട്ട് മാത്രം ചിന്തിക്കുകയാണെങ്കിൽ അതിനെ ദാനം എന്ന് പറയും. അതായത് പ്രത്യേകിച്ച് നമ്മൾ പറയും, ഇപ്പൊ ഒരു ഭഗവാന് വേണ്ടി ക്ഷേത്രം എങ്ങനെ ഉണ്ടാക്കണം, അതിനെങ്ങനെ ധനം സമ്പാദിക്കണം, അല്ലെങ്കിൽ ഭഗവാനെ കൂടുതൽ ഭക്തന്മാരെ ഭഗവാനിലേക്ക് എങ്ങനെ ആകർഷിക്കണം, അല്ലെങ്കിൽ ഭക്തന്മാരെ എങ്ങനെ പരിശീലിപ്പിക്കണം, ഇതൊക്കെ ഇതിൽ വരുന്നതാണ്. അതാണ് നമ്മൾ പറഞ്ഞ സേവനം എന്ന് പറയുന്നത്. അപ്പൊ ചിന്ത ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ചിന്ത കൊണ്ടുപോവാം. അതിനെയാണ് ദാനം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തത് കഴിഞ്ഞ പുരാണത്തിൽ ധ്യാനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ്? പറയോ? ഹരേ കൃഷ്ണ. ഒന്നും നെറ്റ് പോയി കിട്ടിയില്ല. ഹരേ കൃഷ്ണ, ഒന്നും കൂടെ പറയോ? ഒന്നാമത്തെ മുതല് ഒന്നും കൂടെ പറഞ്ഞിട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവില്ലേ മാതാജി? ഇത് കേട്ടാ പോരെ, ഒന്നും കൂടി വീഡിയോ കേട്ടാ പോരെ. ഒന്ന് വീഡിയോ കേക്ക്. ഹരേ കൃഷ്ണ. അല്ല, എനിക്ക് കിട്ടിയിട്ടില്ല, കട്ടായി പോയി. വീഡിയോ റെക്കോർഡിംഗ് വീഡിയോ ഉണ്ടല്ലോ മാതാജി. ശരി ശരി, അല്ലെങ്കിൽ എല്ലാവരും കൂടെ വഴക്ക് പറയും. ഹരേ കൃഷ്ണ. ലാസ്റ്റത്ത് പറയാം. നമുക്ക് 5ാമത്തെ ക്വസ്റ്റ്യൻ പറയുന്നത് നരസിംഹ പുരാണത്തിൽ ധ്യാനത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖദുഃഖാനുഭവങ്ങൾ അതീതമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്നും മുക്തനാവാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം പറഞ്ഞാൽ മതി. ഹരേ കൃഷ്ണ. ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള സ്ക്രീനിൽ കിടക്കുന്ന പോലെ ഭഗവത് പാദാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ദാനം അതീന്ദ്രിയവും ഭൗതിക സുഖാനുഭവങ്ങൾക്ക് അതീതമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ടാത്മാവിന് പോലും ജീവിതത്തിന്റെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്ന് മുക്തനാകാം ഇത്തരം ദാനം കൊണ്ട് സാധിക്കും. പ്രഭുജി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രം മതി. കൃഷ്ണബോധത്തിൽ ശ്രവണത്തിന്റെ പ്രാധാന്യം, അത് മാത്രം മതി. ഒരുവന്റെ ഹൃദയം തീരുകയും ചെയ്യുന്നു. കൃഷ്ണാവബോധത്തിൽ പെട്ടെന്ന് പ്രവേശിക്കാൻ കഴിയും. ആദ്യത്തെ എന്റെ ആൻസർ. അതെ തന്നെ. ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രമായി തീരുന്നു. നമ്മളെ ഹൃദയം പവിത്രമായി തീരും അല്ലെ? ഭഗവാന്റെ കാര്യങ്ങള് ശ്രവിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഹൃദയം പവിത്രീകരിച്ചുകൊണ്ടിരിക്കും. പിന്നെ എന്താണ്?
കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് പ്രവേശിക്കാനും കഴിയും. 2 ഗുണമാണ്. ഒന്ന്, നമ്മളെ ഹൃദയം ശുദ്ധീകരിക്കും. 2, നമ്മള് ഭഗവാനിലേക്ക് അടുക്കും. അപ്പൊ നമ്മളെ തന്നെ നമ്മൾ ചിന്തിച്ചാൽ മതി. നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്, നമ്മൾ അറിയാതെ തന്നെ ഭക്തിയിലേക്ക് നമ്മൾ അടുത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരേ ദിവസം നമുക്ക് പ്രോഗ്രസ് ആണ്. അതാണ് പറഞ്ഞിട്ടുള്ള, അതിലും പറഞ്ഞിട്ടുണ്ടല്ല എന്നാണ്, സ്വല്പം അഭ്യസത ത്രായതോ മഹത്വ. കുറച്ചെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ബലം നമ്മ പ്രതീക്ഷിക്കണേന്നൊക്കെ വളരെ അധികം വലുതാണെന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിപ്പോ നമ്മുടെ 3-4-5-6 മാസത്തെ ഹിസ്റ്ററി തന്നെ ചെക്ക് ചെയ്താൽ മതി. അപ്പൊ തന്നെ നമുക്കറിയാം നമ്മൾ എന്തോരം ഭഗവാനിലേക്ക് അടുത്തെടുത്തോണ്ടിരിക്കണം. ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുള്ളൂ, കുറയൂല. അത്രയും നമ്മൾ ഇനി ബുദ്ധിമുട്ടിയാലോ നമ്മൾക്കൊന്ന് കുറയുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് ഒരു നാമവും നമുക്ക് നഷ്ടപ്പെടില്ല. കഴിഞ്ഞില്ലേ ഹരേഷ്ണ? ഹരേഷ്ണ ഓക്കെ. ഇപ്പൊ ഇത്രയും പറഞ്ഞാൽ വേറെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടോ ഹരേഷ്ണ? എത്ര പേരുണ്ടെന്ന്? 27 പേര്. വന്നില്ലല്ലോ, വന്നില്ല, എന്നിട്ടിട്ടില്ല. കൊറേ പ്രാവശ്യം ചെയ്യുമ്പോഴൊക്കെ മാതാജി. ഹരേഷ്ണ മാതാജി, നമുക്കൊന്ന് നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ട് എടുക്കാം. ഹരേഷ്ണ ആള് കുറവാ. അതൊന്നും വേണ്ടേ? ആള് കുറവില്ല. ലിങ്ക് ഇടുവോ കൃഷ്ണ? ഒരു മിനിറ്റ്. പ്രഭുജി, ആരെങ്കിലും വിളിച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് വന്നു വഴക്ക് പറഞ്ഞതായിട്ട്? എന്താ മാതാജി? ആരെങ്കിലും മെന്റേഴ്സ് വിളിച്ചിട്ട് എനിക്ക് കേട്ടില്ല, ക്ലിയർ ആവണില്ല മാതാജി പറഞ്ഞത്. വിളിച്ചിട്ടേ എന്തെങ്കിലും പറഞ്ഞതായിട്ട് കംപ്ലൈന്റ് വന്നോന്ന് ചോദിക്കാം. നേരത്തെ വിളിച്ചിട്ട് കംപ്ലൈന്റ് പറഞ്ഞാ പറഞ്ഞ ഇതിനാ വിളിച്ചിട്ട് പറഞ്ഞില്ലേ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞതായിട്ട് കംപ്ലൈന്റ് വന്നോ ചോദിക്കാണ്. അത് വളരെയധികം വരും മാതാജി. അതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ ഇതിലുള്ള കാര്യങ്ങളാണ്. എന്തൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരും. അത് പിന്നെ ഇതില് നമ്മള് ഇതെന്നല്ല, ഏത് ഫീൽഡിൽ അതല്ല. നമുക്ക് അതൊന്നും നമ്മൾ ചിന്തിക്കണ്ട. അത് ഭഗവാന് വേണ്ടി ചെയ്യുന്ന ഇരിച്ചാൽ മതി. പ്രശ്നം കഴിഞ്ഞാൽ തോന്നുന്നു ഫിനിഷ്. എന്തെല്ലാം രീതിയിൽ സംസാരങ്ങൾ, പ്രത്യേകിച്ച് ഭക്തിയുടെ കാര്യത്തിൽ വരുമ്പോ വളരെയധികം പ്രശ്നങ്ങൾ വരുന്നു. ചെറിയ പ്രശ്നങ്ങളല്ലേ കിട്ടാ, അതറിയാലോ. ഭക്തി കിട്ടാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്. അപ്പൊ അതാണ് നമ്മള് നരസിംഹ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത്. ഗണപതിനോടും കൂടിയല്ല പ്രാർത്ഥിക്കുന്നത്. കാരണം ആ പ്രശ്നം ഗണപതിക്ക് അടക്കം തീർക്കാൻ പറ്റില്ല. മനസ്സിലായ? അത് നരസിംഹ ഭഗവാനെ തീർക്കാൻ പറ്റുള്ളൂ. ഭക്തിയുടെ പ്രശ്നങ്ങള് നരസിംഹ ഭഗവാനെ തീർക്കാൻ പറ്റുള്ളൂ. അത്തരം പവർ വേണം. ഓരോരുത്തർക്കും ഓരോ പവർ ഉണ്ടല്ലോ. ഓക്കെ. ഹരേ കൃഷ്ണ. അടുത്തെടുക്കട്ടെ, സ്റ്റാർട്ട് ചെയ്യട്ടെ. അടുത്ത അധ്യായം കൂടെ 4 മണിയായി പ്രഭുജി. ഇന്ന് നമുക്ക് സത്സംഗം ഇല്ലേ? ഓ, സത്സംഗം ഉണ്ട് അല്ലേ? ആ സത്സംഗത്തില് അന്താക്ഷരി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്താക്ഷരിയാ പറയുന്നത്. നമ്മളെ ക്ലാസ്സിൽ ഉണ്ടാ? എല്ലാ ഗ്രൂപ്പും ചേർന്ന് നോക്കാം എങ്ങനെയാണ് ക്ലാസ് എന്നുള്ളത് അറിയാൻ വേണ്ടിട്ട്. മാതാജി അതിൽ കയറിക്കോ സത്സംഗത്തില്, മനസ്സിലാവും. കഴിഞ്ഞ തവണ ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ആയിക്കോളൂ. ഇനി കുറച്ച് അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ നമുക്ക് ആ സമയത്തെങ്കിലും നമ്മള് ഭഗവത് തുറക്കും, ഒന്ന് വായിക്കും, ചെക്ക് ചെയ്യും, പഠിക്കും. മനസ്സിലായി? ഇതൊക്കെ നമ്മൾ ദിവസം ഞാൻ വായിക്കാറുണ്ട്. ഓരോ അധ്യായം ദിവസം വായിക്കാറുണ്ട്. ഓരോ അധ്യായം അല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നുണ്ടോ എന്ന്? അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പ്രഭുജി, പറയൂ മാതാജി. ഞാൻ ചൊല്ലട്ടെ? ചൊല്ലിക്കോളൂ വസന്ത മാതാജി. അപ്പൊ ഞാനൊന്ന് മ്യൂട്ട് ചെയ്തോട്ടെ, അല്ലെങ്കിൽ ഡിസ്റ്റർബ് ആവും ചിലപ്പോ. എന്നിട്ട് മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അൺമ്യൂട്ട് ചെയ്തോളൂ. വസന്ത മാതാജി അൺമ്യൂട്ട് ചെയ്യും. ഓടി വാ വാ, ഓടി വാ വാ, ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ. ഓടി വാ വാ, ഓടി വാ വാ, ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ. കാമ്യമായി ഞാൻ കണ്ടതെല്ലാം കപടമെന്നറിഞ്ഞടാ, കാമ്യമായി ഞാൻ കണ്ടതെല്ലാം കപടമെന്നറിഞ്ഞടാ. കണ്ണുപോയാൽ എന്തെനിക്കൻ കരളിൽ കണ്ണു തുറന്നടാ. കണ്ണുപോയാൽ എന്തെനിക്കൻ കരളിൽ കണ്ണു തുറന്നടാ. ഓടി വാ വാ, ഓടി വാ വാ, ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ. ഉള്ളിൽ വാഴും നിന്നെയല്ലാതൊരുവരെ ഞാൻ കാണുല. ഉള്ളിൽ വാഴും നിന്നെയല്ലാതൊരുവരെ ഞാൻ കാണുല. ഓടക്കടലിൻ നാദമല്ലാതൊന്നുമിനി ഞാൻ കേൾക്കൊല. ഓടി വാ വാ, ഓടി വാ വാ, ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ. ഓട്ടക്കണ്ണേട്ടെന്നെ നോക്കി ഓടിപ്പോകുവതെങ്ങടാ. ഓട്ടക്കണ്ണേട്ടെന്നെ നോക്കി ഓടിപ്പോകുവതെങ്ങടാ. ഒട്ടുനേരം എന്നടുത്തൊന്ന് ഒട്ടി നിന്നാലെന്തടാ. ഓടി വാ വാ, ഓടി വാ വാ, ഓടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ, കളിയാടി വാ കണ്ണാ. ഹരേ കൃഷ്ണ. ഹരേഷ് നന്നായിട്ടുണ്ട് മാതാജി. ഹരേഷ്ണ. ആരെങ്കിലും ഒരു കഥ പറ ഭഗവാനെ പറ്റി, ഭഗവാന്റെ ലീലകളും. നമുക്കറിയാത്ത ആരെങ്കിലും എന്തെങ്കിലും കഥകൾ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കഥ ഭഗവാനോട് ബന്ധപ്പെട്ടിട്ട്, നമ്മളടുത്തുള്ള ക്ഷേത്രങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ഐതിഹ്യങ്ങള്. 5 മിനിറ്റും കൂടി ഉണ്ട്. നമ്മളടുത്തുള്ള ക്ഷേത്രങ്ങള്, പല ക്ഷേത്രങ്ങളും പല ഐതിഹ്യങ്ങളുള്ളതാണ് അല്ലേ? അല്ലെങ്കിൽ കീർത്തനം തന്നെ ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കീർത്തനം ചൊല്ലുന്നത് പ്രഭുജി ഞാൻ 2 ലൈൻ പാടാം. ഹരേ കൃഷ്ണ 2 ലൈൻ കീർത്തനം ചൊല്ലാം. ചൊല്ലി പ്രഭു. ഹരേ കൃഷ്ണ. രമേഷ് പ്രഭു. ഹരേ കൃഷ്ണ. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.